ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് ആൻഡ് ടോക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് പ്രോമേറ്റ് എന്ന് പറയുന്ന ബ്രാൻഡിലെ നെക്ക് ബാൻഡ്, വയർലെസ് നെക്ക് ബാൻഡ് സ്പീക്കറാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഇതാണ് പ്രോഡക്റ്റ്. നമ്മൾ ഇതുവരെ നെക്ക് ബാൻഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ബഡ്സ് ടൈപ്പുള്ള നെക്ക് ബാൻഡാണ് കണ്ടിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും അധികം പരിചയമില്ല. ഈ നെക്ക് ബാൻഡ് സ്പീക്കർ അധികം എല്ലാവർക്കും പരിചയമില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കിതിൻ്റെ ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മ്യൂസിക് ആൻഡ് കാള് ഓപ്ഷൻ ഉള്ളതാണ്. അതുപോലെ തന്നെ 360 ഡിഗ്രി സ്റ്റീരിയോ സറൗണ്ട് ഉള്ളതാണ്. എന്ന് വെച്ചാൽ നമുക്ക് 360 ഡിഗ്രി ഉള്ളൊരു നല്ലൊരു എഫക്റ്റ് കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ HD സൗണ്ട് ഉള്ളതാണ്, നല്ല ക്ലാരിറ്റിയോടെ നമുക്കിത് കേൾക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് 9 മണിക്കൂർ ഇതിൻ്റെ പ്ലേ ടൈം നമുക്ക് കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഒരു 3 മണിക്കൂർ ചാർജിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ 9 മണിക്കൂർ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിന് ലൈറ്റ് വെയിറ്റേ ഉള്ളൂ ഇതിനകത്ത്. ഏറ്റവും നമുക്ക് അട്രാക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ഇത് 2 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉള്ളൊരു പ്രോഡക്റ്റാണിത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്ക് പിന്നീട് ഈ വീഡിയോയുടെ അവസാനം നമുക്ക് പറയാം. എന്തുവരെ നമുക്ക് ആ പ്രോഡക്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ഇത് പ്രോമേറ്റ് ഹുക്ക് എന്നാണ് ഇതിൻ്റെ മോഡൽ നെയിം. ഇതിപ്പം നമ്മൾ കയ്യിലെടുത്ത് നോക്കി തന്നെ ഇത് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല ഫിനിഷിംഗ് ആണ്, ഒരു ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒരു മിഡിൽ പോർഷൻ ഒരു റബ്ബർ ടൈപ്പാണ് വരുന്നത്. എനിക്ക് തോന്നുന്നു ഇത് നമുക്കിത് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് അവർ ഫീച്ചേഴ്സിനകത്ത് പറഞ്ഞിട്ട് നമുക്ക് വെയിറ്റ് അധികം ഫീൽ ചെയ്യുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ സൗണ്ട് എത്രയും ക്ലാരിറ്റി ഉണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് പറയാം. അപ്പോൾ ഞാനിതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റെ ധൂമം സിനിമയുടെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കുകയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് എത്രയും എക്സ്പീരിയൻസ് ഉണ്ട് എന്ന് നമുക്ക് നോക്കാം. അന്യ എക്സ്പീരിയൻസ് ആണ്. ഇതിപ്പോൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തത് ഇതിൻ്റെ ക്ലാരിറ്റിയാണ്, അന്യ ക്ലാരിറ്റിയാണ്. അതുപോലെ തന്നെ 360 ഡിഗ്രി ഇവർ പറയുന്നുണ്ട്, സ്റ്റീരിയോ സൗണ്ട് പറയുന്നുണ്ട്. അത് പക്കയാണ്. നമുക്കത് വെക്കുമ്പോൾ നമ്മൾ ഈ തിയേറ്റർ എഫക്റ്റ് എന്നൊക്കെ പറയില്ല, കറക്റ്റ് ആ ഒരു എഫക്റ്റ് നമുക്കിതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ അവരുടെ വോയിസ് ക്ലാരിറ്റി ആണെങ്കിലും അതിൻ്റെ BGM ആണെങ്കിലും അങ്ങനെ പല കാര്യങ്ങളും ഇതിനകത്ത് ആ ഒരു 360 ഡിഗ്രി നമുക്ക് റൊട്ടേറ്റ് ചെയ്തിട്ട് ആ സൗണ്ട് കറക്റ്റ് ഫീലോടെ നമ്മുടെ ചെവി വരുന്നുണ്ട്. ക്ലാരിറ്റിയാണ് എടുത്ത് പറയേണ്ട സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അന്യ ക്ലാരിറ്റിയാണ്. ഇത് നമ്മൾ കണ്ടപ്പോൾ ഇത് പുറത്തുനിന്ന് നമ്മൾ ഇതിൻ്റെ സൗണ്ട് ആദ്യം കേട്ടപ്പോൾ ഇത്രയും ഒരു ഫീൽ ചെയ്തില്ല. പക്ഷേ നമ്മൾ ആ നെക്കിലോട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിൻ്റെ ആ ഒരു ഫീൽ നമുക്ക് കിട്ടിയത്. നമുക്ക് പ്രോഡക്റ്റിനെ പറ്റി നമുക്ക് ഫുള്ള് പോസിറ്റീവ് തന്നെയാണ് പറയാനുള്ളത്. പക്ഷേ ഇതിനകത്ത് നെഗറ്റീവായിട്ടുള്ള ഫീൽ ചെയ്തത്, നമുക്കിത് പബ്ലിക് യൂസിന് ഇത് പറ്റത്തില്ല. നമുക്കറിയാം, ഒരുപാട് പബ്ലിക്കായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് വെച്ച് പുറത്തോട്ട് സൗണ്ട് കേൾക്കും. അപ്പോൾ അത് നമുക്കൊരു ചിലർക്ക് അരോചകമായിട്ട് തോന്നും. അപ്പോൾ അതൊരു നെഗറ്റീവ് ഇതാണ്. എനിക്കൊന്ന് ഇത് കൂടുതലും ഇത് യൂസ്ഫുള്ളായിട്ട് വരുന്നത് നമ്മൾ പേഴ്സണലി എവിടെയെങ്കിലും ഇപ്പോൾ റൂമിനകത്തിരിക്കണമെങ്കിൽ ഒരു മൊബൈലിനകത്തോ അങ്ങനെ എന്തെങ്കിലും ഒരു സിനിമ കാണണം, അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം നമുക്ക് എവിടെയെങ്കിലും മാറി നിന്ന് ആൾക്കാർ ഒരുപാട് ഇല്ലാത്തടത്ത് നമുക്ക് പോയിട്ടൊന്ന് റിലാക്സ് ചെയ്യണം, ഒരു പാട്ടൊക്കെ ഇട്ട് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്കിപ്പം ബഡ്സ് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് വെച്ചിട്ട് നമുക്ക് കോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഇപ്പോൾ ഈ പറയുന്ന കാറ്റഗറി പെടുന്ന ആൾക്കാർക്ക് ഇത് കൂടുതലും യൂസ്ഫുൾ ആകുന്നത്. ബാക്കി ഇപ്പോൾ പബ്ലിക്കായിട്ട് ഇപ്പം ഇയർഫോണൊക്കെ വെച്ച് നമുക്ക് വണ്ടിക്കത് ഇപ്പം എന്താണ് ബസ്സിലൊക്കെ പോകുമ്പോഴും അതൊന്നും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ നെഗറ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും പ്രോഡക്റ്റ് അന്യ പ്രോഡക്റ്റാണ്. ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരിപ്പം സിനിമയൊക്കെ കൂടുതലും വിദേശ സിനിമകളല്ല, ഹൊറർ മൂവീസ് അല്ലെന്നുണ്ടെങ്കിൽ ഈ സൗണ്ട് എഫക്റ്റ് ഉള്ള മൂവീസൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ HD ക്ലാരിറ്റി, ഇതിൻ്റെ സൗണ്ട് ക്ലാരിറ്റിയും അതുപോലെ തന്നെ ഇതിൻ്റെ ആ സറൗണ്ടിങ് 360 ഡിഗ്രി സറൗണ്ടിങ്ങും അന്യ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പം മറ്റൊരു പ്രോഡക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. സൈനിങ് ഓഫ് ടെക് ആൻഡ് ടോക്ക്.